കരുവന്നൂർ സഹകരണ ബാങ്ക് ഇതാദ്യമായൊന്നുമല്ല കേരളത്തിൽ വലിയ ചോദ്യചിഹ്നമായി മാറുന്നത്. ഓരോ ദിവസവും കരുവന്നൂരുമായി ബന്ധപ്പെട്ട നിരവധി ആക്ഷേപങ്ങളുമായി നിക്ഷേപകരും കേരളത്തിലെ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളും ഒക്കെ രംഗത്ത് വന്നിട്ടുണ്ട്. എന്തിന് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും കേന്ദ്ര സഹകരണ മന്ത്രിയുമായ അമിത്ഷായ അടക്കം ഈ വിഷയത്തിൽ ഇടപെടുമോ, കേരളത്തിലെ സഹകരണ മേഖലയിൽ കേന്ദ്ര സഹകരണ മന്ത്രാലയം പിടിമുറുക്കുമോ എന്നതടക്കമുള്ള ചോദ്യങ്ങൾ സജീവ ചർച്ചയാകുന്ന സമയത്ത് തന്നെയാണ് ഇപ്പോൾ ഇതാ നിക്ഷേപകർ അതിശക്തമായ നിലപാടുമായി രംഗത്തിറങ്ങുന്നത്. മാധ്യമങ്ങളും വലിയ ഇടപെടലുകൾ നടത്തുന്നത്. ഭർത്താവ് മരിച്ചപ്പോൾ നഷ്ടപരിഹാരമായി അക്കൗണ്ടിലേക്ക് വന്ന പണവും നിക്ഷേപമാണെന്ന് കാണിച്ച് കരുവന്നൂർ സഹകരണ ബാങ്ക് പുറത്തശ്ശേരി കല്ലേരി കാഞ്ഞിരക്കാടൻ ലോനപ്പന്റെ ഭാര്യ മിനിയെ ചുറ്റിച്ചത് 4 മാസമാണ്. പരാതിയെക്കുറിച്ച് അന്വേഷിക്കാൻ സഹകരണ വകുപ്പ് ഉദ്യോഗസ്ഥനെ വിളിച്ചതോടെ 2 മണിക്കൂറിനകം ജീവനക്കാർ മിനിയെ വിളിച്ചു വരുത്തി ചെക്ക് നൽകി. ഇതാണ് പല നിക്ഷേപകരുടെയും അവസ്ഥ. അത്യാവശ്യത്തിന് പണം ചോദിച്ചാൽ തിരിച്ചു കിട്ടില്ല. ഏതായാലും കാലാവധി പൂർത്തിയായ സ്ഥിര നിക്ഷേപം മടക്കി നൽകാൻ കരുവന്നൂർ സഹകരണ ബാങ്ക് ഏതാനും മാസങ്ങൾക്കുള്ളിൽ സമാഹരിക്കേണ്ടത് 18.76 കോടി രൂപ. നിക്ഷേപകർക്ക് പണം കൊടുക്കാൻ മാർഗമില്ലാതായപ്പോൾ 1 വർഷത്തേക്ക് പുതുക്കി നൽകേണ്ടി വന്ന നിക്ഷേപങ്ങളാണിവ. ഇങ്ങനെ പോയാൽ മിനിയെപ്പോലെ 1000 കണക്കിന് മിനിമാർ നിക്ഷേപകർ രംഗത്ത് വരും. 1 വർഷത്തേക്ക് പുതുക്കി നൽകേണ്ടി വരുന്ന നിക്ഷേപങ്ങളാണിവ. പുതുക്കി നൽകിയ സമയപരിധി പൂർത്തിയാകുന്ന മുറയ്ക്ക് പണം നൽകുമെന്നാണ് ബാങ്കിന്റെ പ്രതികരണം. കിട്ടാക്കടങ്ങൾ കൂട്ടത്തോടെ ജപ്തി ചെയ്ത് പണം സ്വരുക്കൂട്ടാനുള്ള ശ്രമത്തിലാണ് ബാങ്ക്. CPM പ്രാദേശിക നേതാക്കളായ ഭരണസമിതി അംഗങ്ങളും ഒരു കൂട്ടം ജീവനക്കാരും ചേർന്ന് നടത്തിയ 227 കോടി രൂപയുടെ തട്ടിപ്പാണ് ബാങ്കിന്റെ നടുവൊടിച്ചത്. കേരള ബാങ്കും തൃശൂർ ജില്ലയിലെ പ്രാഥമിക സഹകരണ സംഘങ്ങളും ചേർന്ന് പല സമയത്തായി അനുവദിച്ച 35 കോടി രൂപ ഉപയോഗിച്ച് നിക്ഷേപങ്ങൾ മടക്കി നൽകാൻ കരുവന്നൂർ ബാങ്ക് അധികൃതർ നടപടി തുടങ്ങിയിരുന്നു. കാലാവധി പൂർത്തിയായ സ്ഥിര നിക്ഷേപത്തിന്റെ 10% പലിശയുടെ പകുതി എന്ന അനുപാതത്തിലാണ് നിക്ഷേപം മടക്കി നൽകാൻ തുടങ്ങിയത്. ഈ രീതിയിൽ 8.10 കോടി രൂപ ഇതുവരെ വിതരണം ചെയ്തിട്ടുണ്ട്. കാലാവധി പൂർത്തിയായ രൂപകളുടെ സ്ഥിര നിക്ഷേപം 1 വർഷത്തേക്ക് പുതുക്കി നൽകേണ്ടി വന്നിരുന്നു. ഈ നിക്ഷേപങ്ങളുടെ കാലാവധി തീരാൻ ഇനി ഏതാനും മാസങ്ങളെ ശേഷിക്കുന്നുള്ളൂ. ബാങ്ക് കടക്കണിയിലായെന്ന് അറിഞ്ഞതോടെ വൻകിട വായ്പക്കാരിൽ പലരും പണം തിരിച്ചടയ്ക്കുന്നത് നിർത്തിയത് പ്രതിസന്ധി കൂട്ടി. ഇവരുടെ ആസ്തികൾ കൂട്ടത്തോടെ പിടിച്ചെടുത്ത് പണം സ്വരുക്കൂട്ടലാണ് ബാങ്കിന്റെ മുന്നിലുള്ള പ്രതീക്ഷ. ഇവരിൽ പലരും പാർട്ടി അനുഭാവികളോ പാർട്ടി സ്വാധീനം ഉപയോഗിച്ച് വൻതുക വായ്പ തരപ്പെടുത്തിയവരോ ആണെന്നതാണ് മറ്റൊരു തലവേദന. കൂട്ടജപ്തിയിലേക്ക് കടന്നാലും നിശ്ചിത സമയപരിധിക്കുള്ളിൽ ഇത് നടപ്പാക്കാനാകുന്നില്ലെങ്കിൽ സർക്കാരിൽ നിന്ന് സാമ്പത്തിക പാക്കേജ് കിട്ടേണ്ടി വരും. കാലാവധി പൂർത്തിയായ സ്ഥിര നിക്ഷേപങ്ങൾ മടക്കി നൽകാൻ വേണ്ടതും വലിയൊരു തുക. സാധാരണ നിക്ഷേപങ്ങളുടെ കണക്ക് ഇതിന്റെ പല മടങ്ങാണ്. ഒടുവിൽ ലഭ്യമായ കണക്കനുസരിച്ച് പല സ്കീമുകളിലായി ബാങ്ക് നിക്ഷേപകർക്ക് കൊടുത്തു തീർക്കേണ്ട തുക 140 കോടിയിലേറെയാണ്. നിക്ഷേപം മടക്കി നൽകാൻ കഴിയാത്ത അവസ്ഥയിലുള്ള സഹകരണ ബാങ്കുകളെ രക്ഷിക്കാൻ സർക്കാർ രൂപീകരിക്കുന്ന പാക്കേജിലാണ് കരുവന്നൂർ സഹകരണ ബാങ്കിന്റെയും കണ്ണ്. ഏതായാലും സഹകരണ മേഖലയിൽ കേന്ദ്ര ഇടപെടലിനായി ഏവരും ഉറ്റുനോക്കുകയാണ്. ഇങ്ങനെ പോയാൽ കേരളത്തിന്റെ മേൽക്കൈ പോകും. അമിത്ഷായ്ക്ക് കീഴിലുള്ള കേന്ദ്ര സഹകരണ മന്ത്രാലയത്തിന്റെ മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ടുള്ള അതിശക്തമായ നടപടികളുമായി മുന്നോട്ട് പോയാൽ നിശ്ചിത ആസ്തിക്ക് മുകളിലുള്ള സഹകരണ ബാങ്കുകളിലെ സാമ്പത്തിക അഴിമതി കേസുകളിൽ ഭരണസമിതിയെ പിരിച്ചുവിടാനുള്ള അധികാരമടക്കം ഒരുപക്ഷെ കേന്ദ്ര സർക്കാരിന് ലഭിച്ചാൽ വലിയ ചോദ്യങ്ങൾ തന്നെയായിരിക്കും കേരളത്തിലെ CPM കരുവന്നൂർ സഹകരണ ബാങ്ക് പോലെയുള്ള ബാങ്കുകളും നേരിടേണ്ടി വരിക. മുഴുവൻ സഹകരണ ബാങ്കുകളും ക്രെഡിറ്റ് സൊസൈറ്റികളും RBIയുടെ കേന്ദ്രീകൃത സഹകരണ പൊതു സംവിധാനത്തിന്റെ ബില്ലിന്റെ പേരിൽ വരാൻ പോകുന്ന വ്യവസ്ഥകൾ അതൊക്കെ വലിയ ചോദ്യമായി മാറും വരും ദിവസങ്ങളിൽ കേരളത്തിന്. ലോകത്തിന് മുന്നിൽ മാതൃകയാണ് കേരളത്തിന്റെ സഹകരണ പ്രസ്ഥാനം. പക്ഷേ ഇന്നിപ്പോൾ നാഥനില്ല കളരിയായി മാറുന്നുണ്ടോ എന്നൊരു ചോദ്യം ഉയർന്നു വന്നിരിക്കുകയാണ്. ഏതാണ്ട് 68,000 കോടി രൂപയുടെ നിക്ഷേപ മേഖലയിൽ ഉണ്ടെന്നാണ് കണക്ക്. എന്നാൽ ആദായ നികുതി വകുപ്പിനെ വെട്ടിക്കുന്നവരുടെ വൻതുക സൂക്ഷിക്കുന്ന കേന്ദ്രങ്ങളായും അനധികൃത സമ്പാദ്യങ്ങളുടെ കരുതൽ കേന്ദ്രമായും സഹകരണ സ്ഥാപനങ്ങൾ മാറുന്നുവെന്ന ആരോപണം മറുവശത്ത് ശക്തമാണ്. ഈ സാഹചര്യത്തിൽ തന്നെയാണ് അമിത്ഷായുടെ ഇടപെടൽ നിർണായകമാവുന്നത്. ന്യൂസ് ഡെസ്ക്, 11 ന്യൂസ്.